നമസ്കാരം എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും TC വിഷൻ അവതരിപ്പിക്കുന്ന അൺബോക്സിംഗ് ആൻഡ് ഇൻസ്റ്റാളിംഗ് എന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം അസുമോൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. നമ്മൾ ടൈറ്റിൽ നോക്കിയതുപോലെ വേൾഡിൽ അറിയപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ കൂടുതൽ പ്രചാരത്തിലുള്ള ടോപ്പ് 5 മിക്സികളെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ആണ്. 2020 ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വർഷത്തെ ഏറ്റവും നല്ല മിക്സികൾ ഏതാണ് എന്നുള്ളത് വീട്ടമ്മമാർക്ക് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ. അത് നല്ല പ്രചാരം ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നിരുന്നു. 2021 കുറേ ടെക്നോളജികൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മിക്സികളിൽ ക്വാളിറ്റിയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാണ രീതി, അതിൻ്റെ സ്പെസിഫിക്കേഷനിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തെ കൂടെ അപ്പോൾ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല മിക്സി ഏത് കമ്പനിയുടേതാണ്, അതിൻ്റെ മോട്ടോർ ടെക്നോളജി എന്താണ്, അപ്പോൾ അതനുസരിച്ച് ഞാൻ ടോപ്പ് 5 മിക്സി ബ്രാൻഡുകൾ ആദ്യം പരിചയപ്പെടുത്തിയിട്ട് ഈ ടോപ്പ് 5 നിങ്ങൾ ചൂസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മോഡലുകൾ ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് വീഡിയോകൾ, ഉപകാരപ്രദമായ വീഡിയോകൾ എനിക്ക് ഇടണമെന്ന് പ്രചോദനം നൽകാനായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇന്ത്യയിൽ കൂടുതൽ പോപ്പുലർ, അതായത് വേൾഡിൽ തന്നെ പ്രചാരത്തിലുള്ള മിക്സികൾ, ഇന്ത്യയിൽ കൂടുതലും കൂടെ പോപ്പുലർ ആയിട്ടുള്ള മിക്സി. എന്നാൽ ഈ വേൾഡിൽ മിക്സികളുടെ ഒരു അവസ്ഥയും നമ്മൾ ഇന്ത്യയിലെ മിക്സികളുടെ അവസ്ഥയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം പുറം രാജ്യക്കാർ കൂടുതലും അരച്ച് യൂസ് ചെയ്യുന്ന, അതായത് തേങ്ങ അങ്ങനത്തെ അരച്ച് യൂസ് ചെയ്യുന്ന, മാവാട്ടി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഫുഡല്ല അവരുടെ. അപ്പോൾ അവർക്ക് മിക്സികളിൽ, അവരുടെ രാജ്യത്തുള്ള മിക്സികളിൽ പ്രത്യേകതകൾ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലാണ് നമ്മളാണ് കൂടുതലായിട്ട് മാവാട്ടുകയും തേങ്ങ അരക്കുകയും പൊടിക്കുകയും ഒക്കെ അത്തരത്തിൽ രൂപത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിലത്തെ മിക്സികളുടെ മോട്ടറിൻ്റെ ടെക്നോളജിയിൽ വ്യത്യാസം വന്നിട്ട്. അപ്പോൾ നമുക്ക് പുറം രാജ്യത്തുള്ള ഒരു മിക്സിയായിട്ട് നമ്മുടെ ഇന്ത്യൻ മിക്സികളെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. എങ്കിലും ഗുഡ് ക്വാളിറ്റിയുള്ള കമ്പനികൾ അവിടുത്തെയും ഇവിടുത്തെയും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ക്വാളിറ്റിയുള്ള ഇന്ത്യൻ കമ്പനികൾ ടോപ്പ് 5 വന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ടോപ്പ് 1 ആയിട്ട് വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, സുജാത തന്നെയാണ്. സുജാത അൺബീറ്റബിൾ ആണ്. സുജാത തന്നെയാണ് ടോപ്പ് 1 ആയിട്ട് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് VDM ഒരു പുതിയ കമ്പനിയാണ്, പരിചയപ്പെടുത്തി തരാം. VDM എന്ന് പറഞ്ഞ കമ്പനിയാണ് 2021 ഈ ഒരു കാലയളവ് കറണ്ട് സിറ്റുവേഷനിൽ രണ്ടാം സ്ഥാനം ടോപ്പ് 2 വന്നിരിക്കുന്നത്. ടോപ്പ് 3 ആയിട്ട് വീണ്ടും എത്തിയിരിക്കുന്നത് ഫിലിപ്സ് തന്നെയാണ്. ഫിലിപ്സ് ടോപ്പ് 4 ആയിട്ട് എത്തിയിരിക്കുന്നത് പ്രീതിയാണ്. അതുപോലെ തന്നെ ടോപ്പ് 5 വന്നിരിക്കുന്നത് മഹാരാജ എന്ന കമ്പനിയാണ്. ഇതാണ് ടോപ്പ് 5 മിക്സി ബ്രാൻഡുകൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലുള്ള ക്വാളിറ്റി അനുസരിച്ചും അതുപോലെ തന്നെ പ്രൈസ് അനുസരിച്ചും നമുക്ക് വാങ്ങിയെടുക്കാവുന്നതും എന്നാൽ ഈട് നിൽക്കുന്നതുമായ നമ്മുടെ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ, നമ്മുടെ ഈ ഒരു ഇലക്ട്രിസിറ്റിക്ക് അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന ക്വാളിറ്റിയുള്ള മിക്സി ഇവയാണ്. അപ്പോൾ ടോപ്പ് 1 വന്നിരിക്കുന്നത് സുജാത, രണ്ടാമത്തെ ടോപ്പ് 2 VDM ആണ്, ടോപ്പ് 3 വന്നിരിക്കുന്നത് ഫിലിപ്സ് ആണ്, ടോപ്പ് 4 വന്നിരിക്കുന്നത് പ്രീതിയാണ്, അതുപോലെ തന്നെ ടോപ്പ് 5 വന്നിരിക്കുന്നത് മഹാരാജയാണ്. അപ്പോൾ VDM എന്ന കമ്പനി, നമ്മൾ സുജാത ഓൾറെഡി നമുക്കറിയാം. VDM എന്ന കമ്പനി എന്താണ് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. VDM എന്ന കമ്പനി, അതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ പണ്ടുകാലത്തെ നമുക്കറിയാം VDM വരുന്നതിന് മുൻപ് പ്രീതി എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. ഈ പ്രീതി എന്ന കമ്പനിയുടെ ആളുകൾ അവരുടെ കമ്പനി ഫിലിപ്സിന് വിൽക്കുകയും, പ്രീതി എന്ന പണ്ടുകാലത്തുള്ള പ്രീതി എന്ന കമ്പനിയുടെ ആളുകൾ കമ്പനി അവരെന്ത് ചെയ്യുന്നു, പ്രീതി എന്ന കമ്പനിയെ ഫിലിപ്സിന് വിൽക്കുകയാണ് ചെയ്തത്. ഫിലിപ്സിന് വിറ്റ ശേഷം പ്രീതി എന്ന ആളുകൾക്ക് പുതിയൊരു കമ്പനി രൂപീകരിക്കേണ്ടി വന്നു. അങ്ങനെ പ്രീതി മുൻപ് നിർമ്മിച്ച നിർമ്മാതാക്കൾ തന്നെയാണ് ഇപ്പോൾ VDM എന്ന പേരിലുള്ള കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം പണ്ടത്തെ പ്രീതിയുടെ സെയിം ക്വാളിറ്റിയും ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രത്യേകതകളെല്ലാം പണ്ടത്തെ പ്രീതിക്ക് എന്തൊക്കെ പ്രത്യേകതയാണ് ഉള്ളത് എന്ന് അതിൽ നിന്നും ഗവേഷണം നടത്തിയിട്ടുള്ള ആളുകൾ തന്നെയാണ് VDM നിയന്ത്രിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ പ്രീതി തന്നെയാണ് ഇപ്പോഴത്തെ VDM എന്ന് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഫിലിപ്സ്. ഇപ്പം നമ്മൾ ഫിലിപ്സിൻ്റെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഫിലിപ്സ് നിർമ്മിക്കുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴത്തെ ഈ കറണ്ട് സിറ്റുവേഷനിൽ ഫിലിപ്സിന്റെ പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന സെയിം ആളുകൾ തന്നെയാണ് പ്രീതി എന്ന ബ്രാൻഡിലുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീതി മിക്സി വാങ്ങുകയാണെങ്കിൽ ശരിക്കും ഒരു ഫിലിപ്സിന്റെ സബ് ബ്രാൻഡായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ പ്രീതി. അപ്പോൾ പ്രീതിയോ ഫിലിപ്സോ രണ്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഫിലിപ്സിന് മോഡൽസ് കുറവാണ്, പ്രീതിയിൽ കുറച്ചും കൂടെ മോഡൽസ് ഉണ്ട്. അപ്പോൾ പ്രീതി നിയന്ത്രിക്കുന്ന പ്രീതിയുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് ലഭ്യമാക്കുന്നതും മാനുഫാക്ചറിങ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഫിലിപ്സിന്റെ കയ്യിലാണുള്ളത്. പണ്ടത്തെ ആ ഒരു പ്രീതി കമ്പനി വേറിട്ട് നിൽക്കുന്ന ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ VDM തന്നെ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യണം. എന്നിരുന്നാലും ഇതൊക്കെ ടോപ്പ് 5 വരുന്ന മിക്സികൾ തന്നെയാണ്. ഒരിക്കലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത ടോപ്പ് ഗുഡിൽ നിൽക്കുന്നത്. ടോപ്പ് 5 എന്ന് പറയുമ്പോൾ തന്നെ എത്ര ക്വാളിറ്റി, എത്ര മിക്സികളെ പിന്തള്ളിയിട്ടാണ് ടോപ്പ് 5 എന്ന ഗ്രേഡിലേക്ക് വന്നത് നമുക്കറിയാം. അപ്പോൾ അതിൽ നിൽക്കുന്ന മിക്സികൾ തന്നെയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും മോഡലുകൾ, ഏതൊക്കെ മിക്സികളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു ടോപ്പ് 5 വന്ന സുജാതയാണ്. സുജാതയിൽ നമുക്ക് സാധാരണക്കാർക്ക് ഏറ്റവും കമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു മോഡൽ എന്നുള്ളത് സുജാതയുടെ സൂപ്പർ മിക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. സൂപ്പർ മിക്സ് ഫോട്ടോ ഇവിടെ വരും. അപ്പോൾ സൂപ്പർ മിക്സ് എന്ന മിക്സി തന്നെയാണ് സാധാരണക്കാർക്ക് ഏറ്റവും 900 വാട്ട്സിന്റെ
മോട്ടറാണ്. 900 വാട്ട്സിന്റെ പവർഫുൾ മോട്ടർ ആയിരിക്കും. ജ്യൂസർ ഫ്രണ്ട്ലി ജാർ ഉണ്ടാവും. ഒരു സ്റ്റൈലൻ സ്റ്റീൽ ജാർ, അതായത് മാവാട്ടാൻ, അരയ്ക്കാൻ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റീൽ ജാർ ഉണ്ടാവും. പിന്നെ ഒരു ചട്നി ജാർ, ചെറിയ ജാർ ഉണ്ടാവും, അതായത് പൊടിച്ചെടുക്കാൻ മഞ്ഞൾ, ചുക്ക്, കുരുമുളകൊക്കെ പൊടിച്ച് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജാറും അതിൻ്റെ കൂടുതൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് സൂപ്പർ മിക്സ് എന്ന് പറഞ്ഞ മോഡൽ. രണ്ടാമത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് സുജാതയുടെ മൾട്ടി മിക്സ് എന്ന് പറഞ്ഞൊരു മോഡൽ. സുജാതയുടെ മൾട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഈ മൾട്ടി മിക്സ് എന്ന മോഡൽ നമുക്കറിയാം, അതിന് ഒരു സ്റ്റീൽ ജാർ ഉണ്ടാവും, ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു സ്റ്റീൽ ജാർ ഉണ്ടാവും, ഒരു വലിയ ഒരു ജാർ ഉണ്ടാവും. ആ വലിയ ഒരു ജാറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഫിൽറ്ററിംഗ് ആയിട്ട് തേങ്ങാപ്പാലൊക്കെ ഫിൽറ്റർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ജാറായിരിക്കും അത് ഉണ്ടാവുക. അതിന് ജ്യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും ആ ജാർ ഉണ്ടാവുക, അങ്ങനത്തെയുള്ള ജാർ. അതുപോലെ തന്നെ നാലാമതായിട്ട് വരുന്നത് ഒരു ഫുൾ പാക്ക്, അതായത് ഫ്രഷ് ജ്യൂസിന് വേണ്ടിയിട്ട്, അതായത് പ്യൂർ ഫ്രഷ് ജ്യൂസ്. ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ പഴത്തിന്റെ ചാറ് അതുപോലെ തന്നെ അരിച്ചെടുക്കുന്ന, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ജ്യൂസ് കിട്ടുന്ന ഒരു ജാറാണ് പിന്നീട് വരുന്ന ഒരു ജാർ. അപ്പോൾ അങ്ങനെ ഇത്തരത്തിലുള്ള 4 ജാറാണ് മൾട്ടിമിക്സിന് ഉണ്ടാവുക. അപ്പോൾ ആ 4 ജാറുകൾ നിങ്ങൾക്ക് നോക്കാം. ഒരു ചട്നി ജാർ ഉണ്ടാവും, ഒരു അരയ്ക്കാനുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു അത്യാവശ്യം ആയിട്ടുള്ള ഒരു ജാർ ഉണ്ടാവും. അതുപോലെ തന്നെ ബിഗ് ആയിട്ട് വരുന്നത് ഒരു ജ്യൂസ് ഫ്രണ്ടിൽ ജ്യൂസിന് സ്പെഷ്യൽ ആയിട്ടുള്ള ജാർ ഉണ്ടാവും, അതിനൊരു ഫിൽറ്റർ ഉണ്ടാവും, അത് തേങ്ങാപ്പാൽ അരച്ചെടുക്കാനുള്ള ഫിൽറ്റർ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടുതൽ വരുന്നത് ഒരു ഫ്രഷ് ജ്യൂസർ പാക്കാണ്. ഈ ഫ്രഷ് ജ്യൂസർ പാക്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്രഷ് ജ്യൂസർ ജാർ എന്തിന് യൂസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അത് നമ്മൾ ഹോട്ടലുകളും അതുപോലെ തന്നെ കൂൾ ബാർ കണ്ടുണ്ടാവും, പഴത്തിൻ്റെ ചാർ അതുപോലെ തന്നെ എടുക്കേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ് ആയിരുന്നു നടക്കുക. ഇത്തരം ഒരു പാക്കാണ് ഈ മൾട്ടി മിക്സ് എന്ന മിക്സിയിൽ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഈ 2 മോഡലാണ് നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സുജാതയിലുള്ള മോഡലുകൾ. രണ്ടാമത്തെ നമ്മൾ ടോപ്പ് 2 വന്നത് VDM ആണ്. VDM-ൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്, ഒന്നാമത് ഞാൻ വില കുറവുള്ളതാണ് ആദ്യം പറയുക. VDM-ലെ ഫസ്റ്റ് മോഡൽ ഇവ കാർബൺ എന്ന് പറഞ്ഞ മോഡലാണ്. ഇവ കാർബൺ എന്ന് പറഞ്ഞ മോഡൽ 750 വാട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. 3 ജാറാണ് ഉണ്ടാവുക. ഇതിന്റെ പിന്നെ മറ്റൊരു കാര്യം എടുത്തു വേണ്ട വാറണ്ടിയാണ്. സുജാതയ്ക്ക് 2 വർഷമാണ് വാറണ്ടി ഉണ്ടാവുക. നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്നാണോ വാങ്ങിയത് ആ ഷോപ്പിൽ നിന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് സർവീസിനായിട്ടുള്ള കാര്യങ്ങൾ നീക്കേണ്ടത്. അപ്പോൾ വാറണ്ടി കാർഡുമായിട്ട് നിങ്ങൾ വാങ്ങിയ സ്ഥലത്ത് തന്നെ കൊണ്ടു ചെല്ലുക, അല്ലെങ്കിൽ സുജാതയുടെ അല്ലെങ്കിൽ VDM-ന്റെ ഓതറൈസ്ഡ് സർവീസ് സെന്റർ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടെങ്കിൽ അപ്പോൾ അവിടെ കൊണ്ടു ചെല്ലുകയാണെങ്കിൽ ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ വാറണ്ടി കാർഡ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരും. സുജാത 2 വർഷമായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം 5 വർഷമായിരിക്കും വാറണ്ടി ഉണ്ടാവുക. സുജാതയ്ക്ക് മാത്രം 2 വർഷം മാത്രമേ വാറണ്ടി ഉണ്ടാവുകയുള്ളൂ. റീപ്ലേസ്മെന്റ് ആയിരിക്കില്ല, വാറണ്ടി ആയിരിക്കും. അതായത് സർവീസ് ചെയ്ത് അത് നമുക്ക് എന്താണോ കമ്പോണന്റ് കംപ്ലൈന്റ് ഉള്ളത് റീപ്ലേസ് ചെയ്ത് തരിക ചെയ്യുക. അത് മൊത്തത്തിൽ നമുക്ക് മാറ്റി കിട്ടില്ല. ഇവ കാർബണിനെ പറ്റി പറയുകയാണെങ്കിൽ 750 വാട്ട്സിന്റെ മോട്ടറാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ 3 ജാറായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ VDM ഓൺ സൈറ്റ് നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. അതാണ് നമ്മൾ ഈ VDM-ന്റെ മറ്റൊരു പ്രത്യേകത എടുത്ത് പറയുന്നത്, നമുക്ക് വാറണ്ടി പീരീഡ് ഉള്ളതാണെങ്കിൽ അവർ കോൾ ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് തന്നെ ഈ മിക്സി സർവീസ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഈ മിക്സി ആയിട്ട് നടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള കമ്പനികൾ അങ്ങനെയല്ല. ചില കമ്പനികൾ നമ്മൾ ഓൺ സൈറ്റ് വാങ്ങി നൽകുന്നില്ല, ചില കമ്പനികൾ ഓതറൈസ്ഡ് സർവീസിനെ കൊണ്ട് ചെല്ലാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങൾ ചില കമ്പനികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾ മിക്സി പർച്ചേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ മോഡൽ എന്ന് പറയുന്നത് MG 576A എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. അതായത് മോഡൽ നെയിം പറയാം, മോഡൽ നമ്പർ ഞാൻ പറഞ്ഞത്. മോഡൽ നെയിം പറയുകയാണെങ്കിൽ വിക്ടർ SJ എന്നാണ് പറയുക. വിക്ടർ SJ 750 വാട്ട്സിന്റെ വിക്ടർ SJ MG 576A 750 വാട്ട്സിന്റെ 3 ജാറുള്ള ഒരു മിക്സിയാണ് VDM-ന്റെ ഈ ഒരു മിക്സി. ഈ മിക്സിയുടെ ഒരു പ്രത്യേകം 3 ജാറിൽ ഒരു ജാറ് ചെറിയ ചമ്മന്തി ചട്നി ജാറായിരിക്കും, രണ്ടാമത് മീഡിയം ജാറായിരിക്കും, മൂന്നാമത് വരുന്ന ജാർ എന്ന് പറഞ്ഞാൽ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള ജാറായിരിക്കും, ജ്യൂസ് ഫ്രണ്ട്ലി ജാറായിരിക്കും. അതായത് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുന്ന ഫിൽറ്റർ ഉണ്ടാവും, തന്നെ പഴം ജ്യൂസ് അങ്ങനത്തെ ജ്യൂസുകൾ വളരെ പ്യൂറായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ജാറായിരിക്കും. ഇപ്പോൾ ജ്യൂസർ ഫ്രണ്ട്ലി, അതായത് പ്യൂർ ഫ്രൂട്ട്സ് നമുക്ക് ജ്യൂസ് കിട്ടില്ല, എന്നാലും ജ്യൂസ് അടിക്കാൻ നമുക്ക് മിക്സിംഗ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. പഴച്ചാറ് എടുക്കാൻ കഴിയില്ല, അത് നമുക്ക് സുജാതയിൽ മാത്രമേ കഴിയുള്ളൂ. പക്ഷേ മറ്റുള്ള കമ്പനികളും ചില ജാറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനത്തെ 3 ജാറായിരിക്കും ഈ ഒരു കമ്പനിക്ക് ഈ ഒരു മോഡലിൽ ഉണ്ടാവുക. മൂന്നാമതായി VDM അവതരിപ്പിക്കുന്ന മോഡലാണ് V-Star Eco Plus എന്ന് പറയും. V-Star Eco Plus എന്ന് പറഞ്ഞ മോഡൽ, ഈ V-Star Eco Plus എന്ന് പറഞ്ഞ പേരിലുള്ള മോഡൽ, അതിന്റെ മോഡൽ നമ്പർ പറയുകയാണെങ്കിൽ MG 541A എന്നാണ് പറയുക. ഇത് 750 വാട്ട്സ്, ഞാൻ പറയുന്നതെല്ലാം 750 വാട്ട്സിന്റെ മിക്സികളായിരിക്കും. അതുകൊണ്ടാണ് മിനിമം ഒരു 750 വാട്ട്സിന് നിങ്ങളുടെ മിക്സിക്ക് പവർ ഉണ്ടായിരിക്കണം, മോട്ടോർ പവർ ഉണ്ടായിരിക്കണം. അപ്പോൾ 750 വാട്ട്സിന്റെ മിക്സി ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന് 4 ജാറാണ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും 4 ജാർ, അതായത് സാധാരണ നമുക്ക് വീടുകളിൽ കാണുന്ന 3 ജാറിന്റെ കൂടെ ഒരു ജ്യൂസർ ഫ്രണ്ടിൽ എക്സ്ട്രാ ജാറും കൂടിയാണ് ഇതിന്റെ കൂട്ടത്തിൽ വരിക. അങ്ങനെ ടോട്ടലി 4 ജാറാണ് ഇതിന്റെ കൂട്ടത്തിൽ. അതായത് ഒരു മീഡിയം ജാർ ഉണ്ടാവും, ഒരു മീഡിയം ജാർ ഉണ്ടാവും, ഒരു ചെറിയ സ്മോൾ ജാർ ഉണ്ടാവും, ഒരു മീഡിയം ജാർ ഉണ്ടാവും, ഒരു ബിഗ് ജാർ ഉണ്ടാവും. ഈ 3ഉം നമുക്ക് അരയ്ക്കാനും ആട്ടാനും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതിന്റെ കൂടുതൽ 4മതായിട്ടുള്ള ജാർ ജ്യൂസിന് വേണ്ടി മാത്രം, അതായത് ഫിൽറ്റർ ചെയ്തെടുക്കുന്ന ജ്യൂസ്, അത് നമ്മൾ മിക്സ് ചെയ്തടിക്കുന്ന ജ്യൂസുകളൊക്കെ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നിർമ്മിച്ച, ജ്യൂസിന് വേണ്ടിയിട്ട് കറക്റ്റ് ജ്യൂസിന് വേണ്ടി തന്നെ സ്പെഷ്യലായിട്ട് നിർമ്മിച്ച ടോട്ടലി 4 ജാറിന്റെ ഒരു പാക്കാണ് ഈ ഒരു V-Star Eco Plus വരുന്നത്. അതുപോലെ തന്നെ 4മത്തെ മോഡൽ എന്ന് പറയുന്നത് VDM-ന്റെ ADC എന്ന് പറഞ്ഞ മോഡലാണ്. VDM-ന്റെ ADC എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഞാൻ ഓരോ മോഡലുകൾ പറയുമ്പോൾ ഇതിന്റെ വിലകൾ കൂടിയാണ് വരിക. ഏറ്റവും ആദ്യം പറഞ്ഞ വില കുറവായിരിക്കും, പിന്നെ ഇങ്ങോട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിലയിൽ നിൽക്കുന്നതാണ് 4മത്തെ ഈ ഒരു മോഡൽ. 4മത്തെ ഈ ഒരു മോഡൽ VDM-ന്റെ ADC എന്ന് പറഞ്ഞ ഈ ഒരു മോഡലാണ്. ഈ ADC എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ, അതിന്റെ മോഡൽ നമ്പർ പറയുകയാണെങ്കിൽ MG 579 എന്ന് പറയും. MG 579A
750 വാട്ട്സിൻ്റെ മിക്സിയാണ്. പക്ഷേ ഈ ഒരു മിക്സിക്ക് ഒരു പ്രത്യേക 5 ജാർ ഉണ്ടാവും. അതിൽ നേരത്തെ പറഞ്ഞ 4 ജാർ, അതായത് മീഡിയം ജാർ, അതുപോലെ തന്നെ സ്മോൾ ജാർ, ബിഗ് ജാർ, ഇതിൻ്റെ കൂടുതൽ ഒരു ഫ്രഷ് ജ്യൂസറിന് വേണ്ടിയിട്ടുള്ള ഒരു ജാർ, അത് കൂടാണ്ട് 5ാമതൊരു ജാറും കൂടി ഇതിൻ്റെ കൂടുതൽ വരുന്നുണ്ട്. ഇത് ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഫുഡ് പ്രോസസ്സിങ്, അതായത് നമുക്ക് ചോപ്പ് ചെയ്യാൻ, സ്ലൈസ് ചെയ്യാൻ, ഇറച്ചി കട്ട് ചെയ്യാൻ, ആട്ടപ്പൊടി ആട്ടാൻ നീടില്ല, അതായത് ആട്ടപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ സകല കാര്യങ്ങൾ, ഇതിൻ്റെ സ്പെഷ്യൽ വീഡിയോ തന്നെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എടുത്ത് വെച്ച് കാണുക. ഇതിലുള്ള സകല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മിക്സിയാണ് VDMൻ്റെ ADC എന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, കറക്റ്റ് ചോപ്പിംഗ് കറക്റ്റ് സൈസിൽ നടക്കുന്ന ഒരു മിക്സി തന്നെയാണ് ഇത്. മൂന്നാമത്തെ ടോപ്പ് 3യിൽ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു ഫിലിപ്സ് ആണ് എന്ന്, ഫിലിപ്സ് ബ്രാൻഡാണ് എന്ന്. അപ്പോൾ ഫിലിപ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, ഫിലിപ്സിൻ്റെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ വന്നിരിക്കുന്നത് HL7756/02 എന്നുള്ള മോഡലാണ്. മോഡൽ നമ്പറും മോഡൽ നെയിമും ഒക്കെ അത് തന്നെയാണ്. HL7756/02 750 വാട്ട്സിൻ്റെ ഒരു മിക്സിയാണിത്. 3 ജാറാണ് ഇതിനുണ്ടാവുക. ചെറിയ ചട്നി ജാർ ഉണ്ടാവും, ഒരു മീഡിയം ജാർ ഉണ്ടാവും, ഒരു ബിഗ് ജാർ ഉണ്ടാവും. 750 വാട്ട്സിന് പവർഫുൾ മോട്ടറാണ് വരിക. 2 വർഷം മോട്ടർ ജാറുകൾക്കൊക്കെ ഫുൾ കവർ വാറണ്ടിയും, അതുപോലെ തന്നെ 5 വർഷം മോട്ടറിന് സെപ്പറേറ്റ് വാറണ്ടി ഉണ്ടാവും. ഇതെല്ലാത്തിനും മിക്സി സെയിം ആയിട്ട് വരുന്ന ഒരു വാറണ്ടി പീരീഡ് തന്നെയാണ്. പക്ഷേ സൈറ്റ് വാറണ്ടി ഉണ്ടാവില്ല. നമ്മൾ ഷോപ്പിൽ തന്നെ പോയി നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളൊരു മിക്സി വാങ്ങുകയാണെങ്കിൽ ഓൺലൈനിൽ നിന്ന് ദയവായി നിങ്ങൾ പർച്ചേസ് ചെയ്ത്, ഓൺലൈനിൽ നിന്ന് യാതൊരു കാരണവശാലും നിങ്ങൾ മിക്സി പർച്ചേസ് ചെയ്യരുത്. കാരണം ഓൺലൈനിലുള്ള ക്വാളിറ്റിയും സാധനം നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ ഡീലർ എടുത്ത് കിട്ടുന്ന ക്വാളിറ്റി നമ്മൾ നല്ല മാറ്റമുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, എനിക്ക് അനുഭവപ്പെട്ടതാണ്. ഞാൻ കാരണം ബട്ടർഫ്ലൈയുടെ ഒരു മിക്സി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങുകയും ചെയ്തു, അതുപോലെ തന്നെ ഡീലർ എടുത്ത് വാങ്ങുകയും, രണ്ടും സെയിം മോഡൽ തന്നെയാണ്, സെയിം കമ്പനി തന്നെയാണ്. പക്ഷേ രണ്ടിനെ മോട്ടർ ഞാൻ അയച്ച് അത് റിസർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് തന്നെ മോട്ടറിൻ്റെ വെയിറ്റിൽ വ്യത്യാസമുണ്ട്. കോപ്പർ മിക്സ്ഡ് ആണ്, അതായത് അലുമിനിയം കൂട്ടിയിട്ടാണ്, അലുമിനിയം കൂടെ കൂട്ടിയിട്ടുള്ള കോപ്പർ വൈൻഡിംഗ് ആണ് വന്നിട്ടുള്ളത് ഓൺലൈനിൽ. അപ്പോൾ പ്യുവർ കോപ്പർ വൈൻഡിംഗ് ഒക്കെ നമുക്ക് കിട്ടുന്നത് ശരിക്കും ഡീലർമാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. ഡിസ്ട്രിബ്യൂട്ടർമാർ മുഖേന നമുക്ക് ലഭിക്കുന്ന ഡീലർമാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന മിക്സി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് മിക്സികൾ വാങ്ങുമ്പോൾ ഷോപ്പിൽ നിന്ന് തന്നെ പോയി വാങ്ങുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റും പ്രത്യേകത എങ്ങാനും 1-2 ദിവസം കംപ്ലൈൻറ്റ് വരും, അപ്പോൾ തന്നെ നമുക്ക് റീപ്ലേസ്മെന്റ് ചെയ്തെടുക്കാനുള്ള ഒരു ചാൻസും നമ്മൾ ഡീലർമാരെ തന്നെ വാങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നമുക്ക് ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞാൽ അവർ തന്നെ അത് കോൺടാക്ട് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ അവരുടെ ഉത്തരവാദിത്തം കൂടിയായി. അങ്ങനെ നമുക്ക് ഒരു കംഫർട്ട് കൂടുതലുള്ളത് നിങ്ങൾ ശരിക്കും ഷോപ്പിൽ പോയി തന്നെ വാങ്ങുക. ഒരിക്കലും ഈ മിക്സിയുടെ മോഡൽ നിങ്ങൾ യൂട്യൂബിൽ മറ്റും കണ്ടിട്ട് നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ മോഡൽ നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഒന്നാമത്തെ മോഡൽ ഞാൻ പറഞ്ഞു HL7756/02 750 വാട്ട്സിൻ്റെ 3 ജാറുള്ള ഒരു അടിപൊളി ക്യൂട്ട് മിക്സി എന്ന് പറയാൻ നല്ല ഇത് അവൈലബിൾ ആണ്. ഫിലിപ്സിന്റെ രണ്ടാമത്തെ ഒരു മോഡലാണ്, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വിവ എന്ന് പറയുന്നത്. വിവ കളക്ഷൻസ് എന്ന് പറയുന്നത് ഫിലിപ്സിന്റെ വിവ കളക്ഷൻസിൽ വന്നിരിക്കുന്ന മോഡൽ നമ്പർ പറയുകയാണെങ്കിൽ HL7701/00 എന്നാണ് പറയുക. അപ്പോൾ 750 വാട്ട്സിന്റെ ഒരു മിക്സിയാണ്. 4 ജാർ ഉണ്ടായിരിക്കും, മീഡിയം ജാർ, സ്മോൾ ജാർ, ബിഗ് ജാർ, ഒപ്പം ജ്യൂസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ജാറും കൂടെ. അങ്ങനെ ടോട്ടലി 4 ജാറാണ് ഉണ്ടാവുക. 5 വർഷമാണ് എല്ലാത്തിനും വാറണ്ടി വരുന്നത്. മൂന്നാമത്തെ മോഡൽ വരുന്നത് HL7707 എന്നുള്ളതാണ്. HL7707/00 HL7707/00 എന്നുള്ളതാണ് എൻ്റെ മോഡൽ വരുന്നത്. 750 വാട്ട്സിൻ്റെ മിക്സിയാണ് വരുന്നത്. അതുപോലെ തന്നെ 4 ജാറായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ 4 ജാറിൽ ഒരു ജാറ് ജ്യൂസർ ജാറായിരിക്കും, ജ്യൂസർ ഫ്രണ്ട്ലി ജാറായിരിക്കും. രണ്ടാമത്തെ ഒരു ജാറ് ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ജാറായിരിക്കും, ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ജാറായിരിക്കും രണ്ടാമത്തെ ജാറ് ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ടോട്ടൽ 4 ജാർ ഉണ്ടായിരിക്കും. അതായത് ഒരു അരക്കാനുള്ള ഒരു ജാറ്, ഒരു ചെറിയ ഒരു ചട്നി ജാറ്, അതുപോലെ തന്നെ ഒരു ജ്യൂസർ ജാറ്, ഒരു ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടി സ്പെഷ്യലായിട്ടാണ് പല സ്ലൈസിങ്, ചോപ്പിങ്, കട്ടിങ്, അതുപോലെ തന്നെ ആട്ടാ നീഡിൽ എല്ലാ പരിപാടിയും നടക്കും. അങ്ങനത്തെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് ഉള്ളത്. അങ്ങനെ ടോട്ടലി 4 ജാറാണ് ഫിലിപ്സിന്റെ ഈ ഒരു മോഡൽ വരുന്നത്. നല്ല 750 വാട്ട്സിന്റെ ഗുഡ് ക്വാളിറ്റിയുള്ള ഒരു മോട്ടോർ ടെക്നോളജി അവൈലബിൾ ആണ്. കറണ്ടിനനുസരിച്ച് പ്രവർത്തിക്കുന്ന മോട്ടോർ ടെക്നോളജി തന്നെയാണ് ഇതിൽ ഇൻബിൽഡ് ആയിട്ടുള്ളത് എന്നാണ് അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ഒരു മോട്ടോർ തന്നെയാണ് ഈ ഫിലിപ്സിന്റെ ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഫിലിപ്സിന്റെ മോഡൽ. ടോപ്പ് 4ൽ വന്നിട്ടുള്ളത് നമുക്കറിയാം പ്രീതിയാണ്. പ്രീതിയിൽ ഒന്നാമത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരു സിമ്പിൾ മോഡലായിട്ട് വരുന്നത് ബ്ലൂ ലീഫ് ഡയമണ്ട് എന്ന് പറയുന്നതാണ്. ബ്ലൂ ലീഫ് ഡയമണ്ട് പ്രീതി എന്ന കമ്പനിയുടെ പണ്ടുകാലം മുതലേ ഉള്ള ഒരു മോഡലാണ് ബ്ലൂ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലൂ ലീഫ് ഡയമണ്ട് 750 വാട്ട്സിൻ്റെ മോട്ടറാണ്. 5 വർഷം വാറണ്ടി. 3 ജാറായിരിക്കും ഇതിനുണ്ടായിരിക്കുക. മീഡിയം ജാറ്, സ്മോൾ ജാറ്, അതുപോലെ തന്നെ ബിഗ് ജാറ്. അരവാണ്. ജ്യൂസർ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷേ ജ്യൂസർ ഫ്രണ്ട്ലി ആണോ ചോദിച്ചാൽ ഒരു ജാറ് അങ്ങനെയല്ല, അരവിന് വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. രണ്ടാമത് പ്രീതി അവതരിപ്പിക്കുന്നത് പ്രീതിയുടെ പുതിയ മോഡലായ എക്കോ പ്ലസ് എന്ന് പറഞ്ഞതാണ്. എക്കോ പ്ലസ് എന്നത് അതിന്റെ മോഡൽ നെയിമാണ്. മോഡൽ നമ്പർ പറയുകയാണെങ്കിൽ MG157 എന്ന് പറയുന്നു. MG157 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് പ്രീതിക്ക് ഉള്ളത്, എക്കോ പ്ലസ്. ഈ എക്കോ പ്ലസ് 750 വാട്ട്സിന്റെ മോട്ടറാണ് ഉണ്ടാവുക. 4 ജാറ് ഇതിന് അവൈലബിൾ ആയിരിക്കും. അതിൽ 4ാമത്തെ ജാറ് നമുക്കറിയാം ജ്യൂസിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ജാറായിരിക്കും. ജ്യൂസിങ് അതുപോലെ തന്നെ തേങ്ങയുടെയൊക്കെ പാലെടുക്കുന്ന ഫിൽറ്ററിംഗ് കപ്പാസിറ്റിയുള്ള ഒരു ജാറായിരിക്കും ഉണ്ടാവുക. ജ്യൂസർ ഫ്രണ്ട്ലി ജാർ. അങ്ങനെ 4 ജാർ. അപ്പോൾ മീഡിയം ജാർ ഉണ്ടാവും, ഒരു ബിഗ് ജാർ ഉണ്ടാവും, ഒരു സ്മോൾ ജാർ, അതുപോലെ തന്നെ ഒരു ജ്യൂസർ ഫ്രണ്ട്ലി ജാർ. അങ്ങനെ 4 ജാറായിരിക്കും ഈ ഒരു എക്കോ പ്ലസിന് ഉണ്ടാവുക. മൂന്നാമത്തെ മോഡൽ സോഡിയാക്ക് ആണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് സോഡിയാക്ക്. എൻ്റെ ആദ്യത്തെ വേർഷനാണ് ഞാൻ സോഡിയാക്കിൻ്റെ ഫസ്റ്റ് വേർഷൻ.
സോഡിയാക്ക് MG218 എന്ന് പറഞ്ഞ മോഡൽ, MG218 എന്ന് പറഞ്ഞ 750 വാട്ട്സിന്റെ മിക്സിയാണ് ഇത്. അതിന് 5 ജാർ ഉണ്ടാവും. 5 ജാറിൽ ഒരു ജാറ് ജ്യൂസിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. ഈ ഒരു ജാറിൽ തന്നെ 3 ഉപയോഗങ്ങളാണ് ഉണ്ടാവുക. ജ്യൂസിന് വേണ്ടിയുള്ള ഒരു ഒറ്റ ജാറിൽ തന്നെ 3 ഉപയോഗങ്ങളാണ് ഉണ്ടാവുക. ഒന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പഴം ജ്യൂസ് പോലെയുള്ള മിക്സ്ഡ് ജ്യൂസുകൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപയോഗം. അതിന് ഫ്രണ്ട്ലിയാണ്, കാരണം കറക്റ്റായിട്ട് അടിഞ്ഞ് കിട്ടും. രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് ഫിൽട്ടർ ചെയ്യാൻ, ഇപ്പോൾ തേങ്ങ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നതിനുള്ള ഫിൽറ്ററിംഗ് സെറ്റപ്പോട് കൂടിയിട്ടുള്ള ഒരു ടെക്നോളജി ഈ ഒരു ജാറിൽ ബിൽഡാണ്. അപ്പോൾ രണ്ടാമത്തെ ഉപയോഗം ഫിൽറ്ററിങ്ങിന്. മൂന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ജ്യൂസ് എടുക്കാൻ വേണ്ടി, അതായത് പഴച്ചാർ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഓറഞ്ച് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും ഒക്കെ നമുക്കറിയാം സുജാതയുടെ മിക്സിയിൽ മാത്രമാണ് നമുക്ക് പഴച്ചാറുകൾ എടുത്തിരുന്നത്. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെപ്പറേറ്റ് മിക്സി തന്നെ സുജാത ഇറക്കിയിരുന്നു. അപ്പോൾ അതേപോലത്തെ സെപ്പറേറ്റ് ജ്യൂസ് ജാർ, അതായത് പഴച്ചാർ എടുക്കുന്ന ഒരു ടെക്നോളജി കൂടി ഈ ഒരു ജാറിൽ നമുക്ക് ഇതിനനുസരിച്ച് അതിന്റെ അടിയിലുള്ള ബേസ്, ബ്ലേഡ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, ലിഡ് അടക്കം ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ആ ജാറിന്റെ കൂടി തന്നെ ലഭിക്കും. ഇത് സെപ്പറേറ്റ് വീഡിയോ എടുത്ത് വെച്ച് കാണേണ്ട അത്യാവശ്യമാണ്. അപ്പം ഈ 3 ഗുണങ്ങളാണ് ഈ ഒരു ജ്യൂസർ ഫ്രണ്ട്ലി ജാറിന് ഉണ്ടാകുക. അതുപോലെ തന്നെ മറ്റൊന്ന് അഞ്ചാമത്തെ ഒരു ജാർ ബിഗ് വൺ, അതായത് അത് ഫുഡ് പ്രോസസിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. കട്ടിങ്, ചോപ്പിങ്, സ്ലൈസിങ്, അതുപോലെ തന്നെ ആട്ടാനീടിൽ ഇറച്ചി കട്ട് ചെയ്യാൻ, ഞാൻ പറഞ്ഞു പൊടി കുഴയ്ക്കാൻ, അങ്ങനെ വേണ്ട സകല കാര്യങ്ങൾ നടക്കുന്ന ഒരു ഫുഡ് പ്രോസസിങ്ങിന്റെ കോമ്പാക്റ്റബിൾ പാക്ക് തന്നെയാണ് ഈ ഒരു 5ാമത്തെ ജാർ. അപ്പോൾ 1ാമത്തെ ജാർ എന്ന് പറയുന്നത് ചെറിയ ജാറാണ്, ചട്നി ജാർ. 2ാമത്തെ മീഡിയം ജാർ. 3ാമത്തെ ബിഗ് ജാർ. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ജാറാണ് നമുക്ക് പറയുന്നത് ഏത്, ഈ വരുന്ന ഫുഡ് പ്രോസസിങ്ങിന് വേണ്ടിയിട്ടുള്ള ജാറ്. അതേപോലെ തന്നെ ജ്യൂസർ ഫ്രണ്ട്ലി. അങ്ങനെ 5 ജാറാണ് പ്രീതിയുടെ ഈ ഒരു മോഡലിന് ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ പ്രീതിയുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുതിയ സോഡിയാക്കിന്റെ വേർഷൻസ് വന്നിരുന്നു. സോഡിയാക്ക് 2.0, സോഡിയാക്ക് കോസ്മോ എന്ന് പറഞ്ഞുള്ള മോഡൽ. ഇവയിൽ നിന്നും എനിക്ക് കുറച്ചും കൂടെ യൂസബിൾ ആയിട്ട്, എനിക്ക് വില കുറവുള്ളതും അതുപോലെ തന്നെ ഗുണമുള്ളതുമായിട്ട് എനിക്ക് തോന്നുന്നത് സോഡിയാക്കിന്റെ ഫസ്റ്റ് വേർഷൻ തന്നെയാണ് എന്നുള്ളതാണ്. പറയാൻ കാരണമുണ്ട്. സോഡിയാക്കിന്റെ കോസ്മോ അല്ലെങ്കിൽ സോഡിയാക്കിന്റെ 2.0 എന്ന് പറഞ്ഞ മോഡൽ, അതായത് സോഡിയാക്കിന്റെ 2.0 ആണ് തൊട്ട് മുമ്പ് വന്ന ഒരു മോഡൽ. കഴിഞ്ഞിട്ട് സോഡിയാക്കിന്റെ കോസ്മോ ഇപ്പോൾ അടുത്ത് വന്നതാണ്. അപ്പോൾ ഈ സോഡിയാക്കിന്റെ 2.0 വന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ജാറേ അതിനുണ്ടാവുകയുള്ളൂ. അതായത് 4 ജാറിൽ ഒരു ജാർ എന്ന് പറയുന്നത് ചട്നി ജാർ ആയിരിക്കും. ഒരു ജാർ നമുക്കൊരു സാധനങ്ങൾ അരച്ചേക്കാൻ ഒരു ബിഗ് ജാർ ആയിരിക്കും ഉണ്ടാകുക. പിന്നെ ഒരു ജാർ എന്ന് പറയുന്നത് ജ്യൂസർ ഫ്രണ്ട്ലി ജാർ ആയിരിക്കും. അത് ഈ പറഞ്ഞ 3 കാര്യങ്ങൾ നടക്കുന്ന ഒരൊറ്റ ജാർ, അതായത് 3-in-1 ജാറാണ്. 3 പർപ്പസ് ആണ് ഈ ജാർ, ഞാൻ നേരത്തെ പറഞ്ഞു വിശദീകരിച്ചു. അപ്പോൾ 4ാമത്തെ ജാർ ഫുഡ് പ്രോസസിന്റെ ജാറാണ്. ഈ 4 ജാറേ ഉണ്ടാകും. മറ്റേ ആദ്യം വന്നതിൽ 5 ജാർ വന്നിരുന്നു, പക്ഷേ ഇതിൽ 4 ജാറുകൾ കൊണ്ട് ഈ പാക്ക് അവസാനിക്കുകയാണ്. അപ്പോൾ അതിൽ 1 ഫുഡ് പ്രോസസർ, 1 ജ്യൂസർ, ബാക്കി 2 എന്താണ് അരവിന് ചട്നി ജാറും മീഡിയം ജാറാണ് ഉണ്ടാകുക. ഇത്ര 4 ജാർ. പക്ഷേ ഇതിനകത്ത് എനിക്ക് അധികമായ വില ഒരു 13 രൂപയ്ക്ക് ഇതിനകത്ത് റേറ്റ് വരുന്നുണ്ട്. 13,000 രൂപയ്ക്ക്. അപ്പോൾ ഇത്രയും റേറ്റിന് അവർ ഉണ്ടാവാനുള്ള കാരണം ഇതിന് സ്പെസിഫിക് ആയിട്ട് കുറച്ച് സബ് ഓപ്ഷൻസുകൾ ബട്ടൺസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പാനൽ കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഏതെങ്കിലും ബട്ടൺ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫുഡ് പ്രോസസിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ഇതിനകത്ത് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് ബ്രെയിൻ കൊണ്ട് ചിന്തിക്കാം. നമുക്ക് ചിന്തിച്ച് ഒരു മിക്സി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് ചെയ്യുന്നത് ഇത് ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്തു, അതായത് 5 പ്രോഗ്രാംസ്, അതുപോലെ തന്നെ 5 പ്രോഗ്രാംസുള്ള ഒരു ബട്ടൺസിൽ അതിൽ സ്പീഡും ടൈമും കൂടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസുകളാണ് 5 എണ്ണത്തിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ മിനറൽസും ന്യൂട്രിയനും അതുപോലെ തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് തന്നെ കൈകൊണ്ട് ഇതിന്റെ ടൈം സ്പീഡും അതുപോലെ തന്നെ ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിങ്ങിനുള്ള സെപ്പറേറ്റ് ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് സാധാ മിക്സിയിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, ബ്രെയിൻ യൂസ് ചെയ്താൽ മാത്രം മതി. പക്ഷേ അത് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന ഒരു സെപ്പറേറ്റ് പ്രവൃത്തിയായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് പ്രത്യേകത മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ധാരാളം പൈസ ഇതിനകത്ത് ചിലവാകുന്നുണ്ട്. ഇതാണ് സോഡിയാക്ക് 2.0ന്റെ പ്രത്യേകത. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള സോഡിയാക്ക് കോസ്മോ എന്ന് പറഞ്ഞ മോഡലുണ്ട്. സോഡിയാക്ക് കോസ്മോ എന്ന് പറഞ്ഞ മോഡലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് കട്ടിംഗ് സൈസ്, നമുക്ക് ഒരു സാധനം മറ്റുള്ള ഫുഡ് പ്രോസസറെക്കാട്ടി ഈ ഫുഡ് പ്രോസസർ ഇതിനകത്തുള്ള ഫുഡ് പ്രോസസർ തന്നെയാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കട്ട് ചെയ്ത സ്ലൈസ് ചെയ്ത പ്രൊഡക്റ്റിനെ നമുക്ക് ക്യൂബ് രൂപത്തിലേക്ക് ആക്കണമെങ്കിൽ, ക്യൂബ് രൂപത്തിലേക്ക് ഒരേ സെയിം ക്യൂബ് രൂപത്തിലേക്ക് ആക്കണമെങ്കിൽ അങ്ങനെ 2 അളവിലാണ് ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത്. കട്ട് ചെയ്ത സാധനം കറക്റ്റ് ക്യൂബിന്റെ ആകൃതിയിൽ. ഇപ്പോൾ ഒരു ക്യാരറ്റ് ആണെങ്കിൽ ആ ക്യാരറ്റിന്റെ 2 സൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്മോളും ബിഗും ആയിട്ട് 2 സൈസിൽ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചോപ്പിങ്ങും സ്ലൈസിങ്ങും കൂടാണ്ട് ഇതിന്റെ കട്ടിങ്ങും കൂടെ, അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആകൃതിയിൽ ആ ഒരു ക്യൂബിന്റെ അളവിൽ കൃത്യം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും അളവിൽ 2 സൈസിൽ, അതായത് ബിഗും സ്മോളും 2 കട്ടിംഗ് സൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജി ഈ ഒരു ഫുഡ് പ്രോസസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത് ഇതിന്റെ ജാർ ലോക്ക് ചെയ്താലും മിക്സി വർക്ക്. അപ്പോൾ ലോക്കിംഗ് സിസ്റ്റം കുറച്ചുകൂടെ കറണ്ട് പോയിട്ട് വന്നാലും മിക്സി വർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ ജാർ കറക്റ്റായിട്ട് അതിന്റെ ഹോൾഡറിൽ ലോക്ക് ആയെങ്കിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെ കുറച്ച് ഒരു സേഫ്റ്റി മെഷേഴ്സും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ ഇതിനകത്ത് ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഫ്രഷ് ജ്യൂസർ ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അതായത് ജ്യൂസർ ജാർ ഉണ്ട്, അത് ഫിൽറ്ററിംഗ് മാത്രം നടക്കും. പക്ഷേ അതിനകത്ത് പഴത്തിന്റെ ചാറ്, അതായത് ഫ്രഷ് ജ്യൂസർ, ഫ്രഷ് ആയിട്ടുള്ള പഴത്തിന്റെ ജാർ, അങ്ങനെ തന്നെ പഴത്തിന്റെ ആ നീര് അങ്ങനെ തന്നെ എടുക്കുന്ന ഒരു സെറ്റപ്പ് ഉള്ള ജാർ ഇതിന്റെ കൂടുതൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ മറ്റ് 2 മോഡലുകളും അത് വന്നിരുന്നു എന്നുള്ളതാണ്.
അതാണ് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ നമുക്ക് അത്രമേൽ കറക്റ്റായിട്ട് ആ ഒരു അളവിൽ അത്രമേൽ നമ്മൾ സൈസ് നോക്കി കട്ട് ചെയ്യാത്തവരൊക്കെ ആയിരിക്കും നമുക്ക് അത്രയും വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ നുറുക്കിയെടുക്കാനൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നറിയില്ല. പക്ഷേ മറ്റുള്ള 2 മോഡലുകൾ നുറുക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ഈ ഒരു സൈസ് തന്നെ കറക്റ്റ് അളവിൽ നമുക്ക് നുറുക്കിയെടുക്കാൻ ആ ഒരു കഴിയില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു ബ്ലേഡ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങി ഒരു പക്ഷേ ഈ ജാറിൽ ഇൻക്ലൂഡ് ആക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാം നടക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വിലയും കുറച്ച് അധികമാണ്. 10, 12, 13, 14, 15 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് അത്രയും മുതൽ മുടക്കണമോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. പക്ഷേ എങ്കിലും എനിക്ക് കുറച്ച് നമുക്ക് സോഡിയാക്കിൻ്റെ ഫസ്റ്റ് വേർഷൻ തന്നെയാണ്. ഇനി ടോപ്പ് 5 നിൽക്കുന്നത് മഹാരാജ എന്ന കമ്പനിയാണ്. അപ്പോൾ മഹാരാജ എന്ന കമ്പനി പണ്ട് മുതലേ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് മഹാരാജ എന്നുള്ളത്. ഈ മഹാരാജയുടെ 2 മോഡലുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹാരാജൻ സിമ്പിളായിട്ട് വാങ്ങാൻ പറ്റിയ ഒന്നാമത്തെ മോഡൽ എന്നാണ് വൈറ്റ് ലൈൻ എന്നാണ് അതിൻ്റെ ബേസ് മോഡലിൻ്റെ നെയിം. വൈറ്റ് ലൈൻ എന്നതിൽ ജോയി ടർബോ എന്ന് പറയും. മോഡൽ നെയിം ജോയി ടർബോ. മോഡൽ നമ്പർ വരെയാണെങ്കിൽ മോഡൽ നമ്പർ MX 155 ജോയി ടർബോ എന്ന മോഡലിലെ ജോയി ടർബോ മഹാരാജയുടെ ജോയി ടർബോ എന്ന മോഡലിലെ MX 155 എന്ന് പറഞ്ഞ മോഡലാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മഹാരാജയുടെ ഒരു മോഡൽ. ഈ 3 ജാറായിരിക്കും, ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 ജാർ, അതായത് സ്മോൾ ജാർ, മീഡിയം ജാർ, അതുപോലെ തന്നെ ബിഗ് ജാർ. ഇത് മൂന്നിലും ജ്യൂസിങ് നടക്കുമോ വെച്ചാൽ ഓക്കെ കമ്പാർട്ടബിൾ ആണ്. പക്ഷേ ജ്യൂസർ ഫ്രണ്ട്ലി ആണെന്ന് വെച്ചാൽ അല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സാധാരണ രീതിയിൽ നോർമൽ ആയിട്ടുള്ള 3 ജാറായിരിക്കും ഇതിൽ ലഭിക്കുക എന്നുള്ളതാണ്. 5 വർഷമാണ് ഇതിന്റെ വാറണ്ടി വരുന്നത്. നിങ്ങൾ സാധാരണ തൊട്ടടുത്തുള്ള ഡീലറെ സമീപിച്ചുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ മോഡൽ എന്ന് പറയുന്നത് മഹാരാജയുടെ വൈറ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ MX 222 എന്ന് പറഞ്ഞ മോഡൽ. MX 222 വൈറ്റ് ലൈൻ മഹാരാജ വൈറ്റ് ലൈൻ MX 222 എന്നുള്ളതാണ് ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത 800 വാട്ട്സ് ആയിരിക്കും. ബാക്കിയുള്ള എല്ലാം 750 വാട്ട്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തിയ മിക്സികളെല്ലാം. പക്ഷേ ഈ ഒരു മിക്സിക്ക് 800 വാട്ട്സ് ആണ് മോട്ടോർ പവർ വരുന്നത്. കുറച്ച് കുഴപ്പമില്ല, ഗുഡ് ക്വാളിറ്റി തന്നെയാണ്. ഉഷയ്ക്ക് വരുന്നത് അതേപോലെ തന്നെയുള്ള ഒരു ഗുഡ് ക്വാളിറ്റി തന്നെ ഇതിനും വരുന്നുണ്ട്. 800 വാട്ട്സിന്റെ മോഡലാണ്. ബാക്കിയുള്ള മോഡലുകളെല്ലാം ഞാൻ പറഞ്ഞതൊക്കെ 750 വാട്ട്സ് ആണ്. ഈ ഒരു മോഡൽ മാത്രം മഹാരാജയുടെ വൈറ്റ് ലൈൻ MX 222 എന്ന് പറഞ്ഞ മോഡൽ 800 വാട്ട്സ് ആണ് മോട്ടറിന്റെ പവർ വരുന്നത്. അതുപോലെ തന്നെ 4 ജാറായിരിക്കും ഉണ്ടാവുക. 4 ജാറിൽ ഒരു ജാറ് ജ്യൂസർ ആയിരിക്കും, ജ്യൂസർ ഫ്രണ്ട്ലി ജാറായിരിക്കും. ബാക്കി 3 നമുക്ക് അരവിന് വേണ്ടിയിട്ടുള്ള സ്മോൾ ജാറ്, മീഡിയം ജാറ്, ബിഗ് ജാറ്, ഒരു ജ്യൂസർ ഫ്രണ്ട്ലി ജാറായിരിക്കും ഉണ്ടാവുക. ഫ്രഷ് ജ്യൂസർ ആയിട്ടുള്ള ജാറല്ലാതെ ജ്യൂസർ ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ ഫിൽറ്ററിംഗ് നടക്കും, ജ്യൂസ് മിക്സിംഗ് നടക്കും. പക്ഷേ ഫ്രഷ് ജ്യൂസർ പഴച്ചാർ എടുക്കാൻ കഴിയില്ല ആ ജാറിൽ. അപ്പോൾ അങ്ങനത്തെ 4 ജാറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ 4 ജാറ് ആണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി 5 വർഷമാണ് വാറണ്ടി മഹാരാജ നൽകുന്നത്. 2 വർഷം പ്രൊഡക്റ്റ് വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടിയാണ് സ്വാഭാവികമായും എല്ലാ കമ്പനികളും നൽകുന്നത്. അപ്പോൾ അതുതന്നെ മഹാരാജ ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ലോങ് ആയി എന്ന് തോന്നുന്നു, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും റിവ്യൂ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ മിക്സി പറ്റി അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു എപ്പിസോഡിൽ പുത്തൻ ചിന്തയും പുതിയ അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. അതുവരേക്കും ശുഭപ്രതീക്ഷകൾ, ശുഭചിന്തകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം അസുഖം എന്നതൊക്കെ ഇവിടെ വാങ്ങുകയാണ്. സൈനിങ് ഓഫ്.